and I am from Meghalaya. I request to pay attention for a few moments to provide you some guidance. This will make it time said is no storm or general and safe. The temperature said is no storm is minus 10 degrees Celsius. You will be spending 45 minutes inside. To make it time. ഹലോ ഗായ്സ്, സീരിയസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു അടിപൊളി കിടിലൻ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ പോകുന്നത് കുറച്ച് തണവ് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നല്ല കൊടും ചൂടാണ് പുറത്തേക്ക്. അപ്പോൾ നമ്മളിന്ന് -10 ഡിഗ്രി സെൽഷ്യസിലേക്ക് പോയിട്ട് ഇന്ന് തണവ് കൊണ്ട് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. വേറെ എവിടെയല്ല, തൃശ്ശൂർ ജില്ലയിലെ സിൽവർ സ്റ്റോം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സിൽവർ സ്റ്റോമിൽ നമ്മൾ വാട്ടർ തീം പാർക്കല്ല, നമ്മൾ പോകുന്നത് സ്നോ സ്റ്റോം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. ഏകദേശം ഒരാൾക്ക് 530 രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മൾ 2 പേരുള്ള കാരണം 1060 രൂപ. അപ്പോൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ ഷോക്സ് നിർബന്ധമായിട്ടും ഇവിടെ ഇട്ടിരിക്കണം. അപ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന ആ ഭാഗത്ത് നമുക്ക് ഷോക്സ് മേടിക്കാനായിട്ട് പറ്റും. ഏറ്റവും നല്ലത് നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള പരിപാടിയാണ്. മെയിൻ എൻട്രൻസ് എത്തിക്കഴിഞ്ഞു, നമ്മളിതാ ഉള്ളിലോട്ട് കയറാണ്. അപ്പോൾ കയറി ചെന്ന ഭാഗത്ത് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ജാക്കറ്റും പിന്നെ ഗ്ലൗസും എല്ലാ സംഭവം എല്ലാം സെറ്റായിട്ട് തന്നെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് ആവശ്യമുള്ള ജാക്കറ്റും അതുപോലെ തന്നെ ഗ്ലൗസും പിന്നെ കാലിൻ്റെ അടിയിലിരുന്ന ഷൂസും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തരുന്നതാണ്. അതൊക്കെ ഇവിടെ ഇൻക്ലൂഡാണ് നമ്മൾ ഈ എടുത്ത ടിക്കറ്റിൻ്റെ റേറ്റിൽ. പിന്നെ അതാ കുട്ടികൾക്കുള്ള ആ ഒരു ക്യാപ്പ് മുതിർന്നവർക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ വെച്ചിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മൾ പോകുന്നത് -10 ഡിഗ്രി തണുപ്പിലേക്കാണ്. അപ്പോൾ കുറച്ച് നല്ല മെമ്മറീസ്, നല്ല ഫോട്ടോസൊക്കെ ഇവരിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സ്നോ സ്ട്രോമിൻ്റെ നല്ലൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പോകാനായിട്ട്. സോക്സ് ഇട്ടു, ഷൂസൊക്കെ ഇട്ട്, ജാക്കറ്റ് ഇട്ട് നമ്മളിനി പോവാണ്. ഇനി ഇവിടുന്ന് ഇവരുടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ഇവരിവിടുന്ന് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടുന്ന് നമുക്ക് ഷോക്സ് കിട്ടില്ല കേട്ടോ. ഷോക്സ് നമ്മൾ പുറത്തുനിന്ന് തന്നെ മേടിക്കണം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരണം. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഏകദേശം 50 രൂപ റേറ്റ് വരും. അപ്പോൾ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടേക്ക് വരികയാണെങ്കിൽ ഷോക്സ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. Good evening to you all. Welcome to SNOWPARK. My name is Athirappilly and I am from Meghalaya. I request to pay attention for a few moments to provide you some guidance. This will make it time said is no storm or general and safe. The temperature said is no storm is -10 degrees Celsius. You will be spending 45 minutes inside. To make it time or general said is no storm, there are riding carousel, man slide, turtle slide, children play house, igloo house, weather range and many more. After enjoying around half an hour in this ride, you can enjoy the dance along SNOWPARK. Coffee shop is also available inside the snowstorm. For we have tickets of cash and people enjoying tea, coffee served inside the coffee shop. Photographers are available to capture a memorable moment inside the snowstorm. You can view and purchase photos from the first floor, for which you have to pay separately. Models of cameras and replica filled inside a -10 degrees Celsius, but if you wish you could take it inside at your address. Now let me give you some important instruction that you must listen carefully. Snow is slippery in nature. Please do not run inside and watch each of your footstep. Do not trust snow nature and face and make sure snow doesn't grow inside your mouth and cabin, as the ice will land on your dress may get wet. While walking on the bridge, do not jump or try to shake it. Do not remove your jacket, glove and gumboot inside the snow in the empty room. In case you feel any physical disturbance like headache, vomiting, breathing problem, or if you need any assistance, please contact our crew members inside. Crew is written on navy blue jacket to identify them easily. First aid facility is also available. After you shave your please go to the first floor to remove your jacket, glove, gumboot, helmet and collect your footwear from upstairs. While removing your jacket, glove and please make sure your garment is safe with you. If you found anything missing, please report immediately and lost the power counter. Re-entry is not permitted with a same ticket. For our snowstormers, we have a special discount offer for Super Storm Amusement Park and Resort. Here we will have you for details. Give your bamboo feedback and yes, parents will the snowstorm at the first floor before you leave. So wish you all a great day to snowstorm. Have fun and enjoy. Thank you. Please come to the entry. അങ്ങനെ ഗൈസ് അവരുടെ ഇൻസ്ട്രക്ഷനാണ് തന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു കാര്യങ്ങളും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് ഡീറ്റെയിൽസൊക്കെയാണ് അവർ നമുക്ക് നേരത്തെ തന്നത്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം നല്ല തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ക്യാപ്പ് ഞാൻ ശരിക്കും ടൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമുക്കത് അവിടുത്തെ സ്റ്റാഫിന് നമുക്കത് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ ഭയങ്കര തണുപ്പാണെന്ന് അവർ ആദ്യമേ പറഞ്ഞു. ശരിക്കും നമുക്ക് ഫോണിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം കുറേ പേരുടെ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റിയിരുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമ്മളുടെ സ്വന്തം റിസ്കിൽ നമുക്ക് വേണമെങ്കിൽ ക്യാമറ കൊണ്ടുപോയി എടുക്കാം. കാരണം -10 അല്ല. അപ്പോൾ ചില ഇലക്ട്രോണിക്സ് ഐറ്റംസൊക്കെ ഡാമേജ് ആവാനും ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. എന്നിരുന്നാലും നമ്മൾ ഉള്ളിലോട്ട് കയറി നമ്മുടെ എൻജോയ്മെൻറ്റ് തുടങ്ങിയിരിക്കുകയാണ് ഗ്യാസ്. അപ്പോൾ കയറി ചെന്ന ഭാഗത്ത് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ച. ഏറ്റവും ബെറ്റർ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് തന്നെയാണ്. നമ്മൾ നല്ല കൊടും ചൂടിൽ നിന്ന് പെട്ടെന്ന് -10 തണുപ്പിലേക്ക് അങ്ങോട്ട് കയറിയപ്പോഴേ വായിൽ മൂക്കിന്നൊക്കെ ആയ ഒരു പുക പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. നല്ല തണുപ്പ്, എന്താ പറയുക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇവരുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോരോ മൃഗങ്ങളുടെ ഷേപ്പും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്തുമസിനൊക്കെ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. നമ്മൾ തണുപ്പ് കൂടുതലും അങ്ങനത്തെ ഒരു സാന്റയുടെ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു മഞ്ഞിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാറ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു രസമാണ് കാണാനായിട്ട്. കുറച്ച് മൃഗങ്ങളുടെ ഇതുപോലുള്ള ഷേപ്പ്, അതായത് തണുപ്പിൽ മാത്രം ജീവിക്കുന്ന കുറച്ച് മൃഗങ്ങളുടെ ഷേപ്പും അതുപോലെ ഇതിൻ്റെ 4 ഭാഗത്തും വാളിൽ നല്ല രസമുള്ള, അതായത് ശരിക്കും നമ്മളൊരു മഞ്ഞ് പ്രദേശത്ത് ചെന്നൊരു ഫീൽ തന്നെയാണ്. പിന്നെ അടിഭാഗത്ത് മഞ്ഞുകട്ടകൾ ഇങ്ങനെ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ കൈകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല രസമാണ്. ശരിക്കും ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ ഫോട്ടോസൊക്കെ. പക്ഷേ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം കയ്യിൽ നിന്ന് ഗ്ലൗസ് ഊരി കഴിഞ്ഞാൽ കൈ അപ്പം തന്നെ മരവിച്ച് പോകുന്ന ഒരവസ്ഥയാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. പിന്നെ നമുക്ക് ഫോട്ടോ എടുത്ത് തരും കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് ഫോട്ടോ എടുത്ത് തരും. നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു കോഫി ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ നല്ല ചൂടുള്ള ചായ, കാപ്പി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ സ്റ്റാഫ് വന്നിട്ടില്ല. പിന്നെ ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും നല്ല സെറ്റപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി ഫീലിംഗ് തന്നെയാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറിയതിന് ശേഷം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ കുട്ടികൾക്ക് മുതിർന്നവർക്കായിട്ടുള്ള കുറച്ച് നല്ല നല്ല റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാനുള്ളൊരു പോയിൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ പുറത്തേക്ക് പോവാം. ഇതൊരു വുഡൻ ബ്രിഡ്ജാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. നല്ല രസമുള്ളൊരു ബ്രിഡ്ജാണ്. നമ്മൾക്ക് അവിടുന്ന് ഇൻസ്ട്രക്ഷൻ തന്ന സമയത്ത് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ചാടരുതെന്നാണ് പ്രത്യേകം 1-2 പ്രാവശ്യം പറഞ്ഞായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു. അപ്പോൾ അടിയിലൊക്കെ നല്ല ഐസ് കട്ടകൾ ഇങ്ങനെ എടുക്കുകയാണ്. നല്ല രസമാണ്. ഗ്ലൗസ് ഊരിയിട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ അപ്പം തന്നെ മരവിച്ചു പോകും. അത്ര നല്ല തണവാണ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പോയിട്ട് എന്താണ് പരിപാടി നോക്കാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ കയറി പോകുന്നത് കണ്ടു. ഒരു റൈഡാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. നല്ല തണുപ്പാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ചിലരുടെയൊക്കെ കാല് എന്താ പറയുക എനക്കാൻ പറ്റാണ്ടൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ മാറി നിൽക്കുന്നുണ്ട്. കുറേ പേര് ഇതേപോലെ എല്ലാ റൈഡ്സിലും കയറി അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ എന്താ പറയുക, അവരാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിലെ ആയിട്ടാണ് ആ വുഡിൻ്റെ ഒരു ബ്രിഡ്ജ്. ഇതിനകത്തൊന്ന് കയറി ഒന്ന് ഒഴുകി, ഒന്നും പറയേണ്ട ഗൈസ്. ഒരു കിടിലൻ ഫീൽ തന്നെയാണ്. നമ്മളെ തള്ളി വിടുന്ന സമയത്ത് നമ്മളോട് അവർ ചോദിക്കും പതുക്കനാണോ പോകേണ്ടത് അതോ കുറച്ച് വേഗത്തിലാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പതുക്കനാണെന്ന് പറഞ്ഞുകൊണ്ട് തോന്നുന്നു. അവർ നല്ല സ്പീഡിൽ തന്നെ അവിടുന്ന് തള്ളി വിട്ടു. അപ്പോൾ ചെറുതായിട്ടൊന്ന് കിളി പോയി, എന്നാലും കുഴപ്പമില്ല. ഒരു ചെറിയ ഒരു എൻജോയ്മെൻ്റാണ്. ഇനി നമുക്ക് ഈ വുഡിൻ്റെ ഈ ഒരു ബ്രിഡ്ജിലൂടെ ഒന്ന് നടന്നു നോക്കാം. നല്ല കുലുക്കാണ് ഗൈസ്. അപ്പോൾ വെറുതെ എല്ലാവരും ചാടരുതെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറച്ച് റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. പക്ഷേ ഫോൺ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അടുത്തത് ഈ ഒരു സംഭവമാണ്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ കയറിന്നിട്ട് ഇങ്ങനെ ചുറ്റാം.
പിന്നെ ആ കാണുന്ന ഒരു ഭാഗത്ത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ളൊരു സ്പോട്ടാണ്. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ റൈഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഇങ്ങനെ ബോൾ എറിഞ്ഞ് കളിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു സ്പെഷ്യൽ ഒരു ഫീലിംഗ് തന്നെയാണ്. കാരണം തണുപ്പായതുകൊണ്ടാവാം. പിന്നെ നമ്മുടെ പുറത്തെ ക്ലൈമറ്റ് നല്ല ചൂടല്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു തണുപ്പ് കിട്ടിയപ്പോൾ ഒരു നല്ലൊരു അനുഭവം. അപ്പോൾ എല്ലാ ആളുകളും ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഒന്ന് എൻജോയ് ചെയ്യുകയാണ്. പലരും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്. പിന്നെ മഞ്ഞിൽ ഇരിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞ് വാരി കളിക്കുന്നുണ്ട് കുട്ടികളൊക്കെ. നല്ല ഒരു അനുഭവം. പിന്നെ ഇവിടെ കുറച്ച് ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ DJ മ്യൂസിക്കാണ്. അപ്പോൾ നമുക്ക് മ്യൂസിക് വിത്ത് ഡാൻസാണ്. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് നിന്നിട്ട് നമുക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കും. അപ്പോൾ DJ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ആ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു സ്പോട്ടിലേക്ക് മാറി. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി ഡാൻസിൻ്റെ ഈ ഒരു കാഴ്ചകളും പിന്നെ ഓരോ ആളുകൾ എൻജോയ് ചെയ്യുന്നതും നമുക്ക് പിന്നെ ഈ ഒരു DJ ഒരു സെറ്റപ്പ് നമുക്കിങ്ങനെ കാണാം. അങ്ങനെ എല്ലാ ആളുകളും നന്നായി എൻജോയ് ചെയ്തു. ഇപ്പോൾ ഏകദേശം നമ്മുടെ ടൈം കഴിയാറായിട്ടോ ഗൈസ്. അപ്പോൾ ഇനി പുറത്തോട്ട് പോകാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. കാരണം എല്ലാ ആളുകളും ഏകദേശം നല്ല ടയേർഡാണ്. ഒരുവിധ ആളുകളൊക്കെ പോയി കഴിഞ്ഞു. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെന്താ പുറത്തേക്ക് കിടക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മളിതാ പുറത്തേക്ക് കടന്നു. നമ്മുടെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവരിവിടെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ കയറുന്ന സമയത്ത് തന്നെ നമുക്കൊരു ടോക്കൺ തരും. അപ്പോൾ നമ്മുടെ ഷൂസ് അതുപോലെ തന്നെ നമ്മൾ കാലിൽ ഉപയോഗിച്ചിരുന്ന ചെരുപ്പ് കാര്യങ്ങളൊക്കെ ആ ഒരു ബാഗിലാക്കിയിട്ട് അവരുടെ അടുത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അവരൊരു നമ്പർ ടോക്കൺ തരും. ആ ടോക്കൺ തിരിച്ച് നമ്മളിവിടെ ഇറങ്ങുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷൂസ് അവർ തിരിച്ചു തരും. അങ്ങനെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.